പവിത്രമായ അൽകഹഫ് സൂറത്ത് പാരായണത്തിന്റെ മജ്ലിസിൽ പങ്കെടുത്തത്. അല്ലാഹുവേ, നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനെ. അൽകഹഫ് സൂറത്ത് ഓതുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മജ്ലിസിൽ വെള്ളം വെക്കണം. ധാരാളം രോഗങ്ങൾക്ക്, മാറാവ്യാധി രോഗങ്ങൾക്ക് വലിയ ഷിഫ അൽകഹഫ് സൂറത്തിലൂടെ ഉണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുത്ത മുഅ്മിനീങ്ങൾ, അൽകഹഫ് സൂറത്ത് മാരകമായ രോഗങ്ങൾക്ക് വലിയ ശിഫയാണ്. എല്ലാ മുഅ്മിനീങ്ങളും മജ്ലിസിൽ വെള്ളം വെക്കണം. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിനെ ഇജാബത്തുള്ള മജ്ലിസായിട്ട് നീ കബൂലാക്കണേ റഹ്മാനെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. പറ്റുന്നവരെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു തന്നെ ഇൻഷാഅല്ലാഹ് ഓതാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാഅല്ലാഹ് അതിന് കഴിയാത്ത ആളുകൾ ഇൻഷാഅല്ലാഹ് സ്ക്രീനിൽ നോക്കിയിട്ട് ഉസ്താദിന്റെ കൂടെ ഓതുക. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا قيما لينذر بأسا شديدا من لدنه ويبشر المؤمنين الذين يعملون الصالحات الذين يعملون الصالحات أن لهم أجرا حسنا ماكثين فيه أبدا وينذر الذين قالوا اتخذ الله ولدا ما لهم به من علم ولا لآبائهم كبرت كلمة تخرج من أفواههم إن يقولون إلا كذبا فلعلك باخع نفسك على آثارهم من لن يؤمنوا بهذا الحديث أسفا إنا جعلنا ما على الأرض زينة لها لنبلوهم أيهم أحسن عملا وإنا لجاعلون ما عليها صعيدا جرزا أم حسبت أن أصحاب الكهف والرقيم كانوا من آياتنا عجبا إذ أوى الفتية إلى الكهف فقالوا ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا فضربنا على آذانهم في الكهف سنين عددا ثم بعثناهم لنعلم أي الحزبين أحصى لما لبثوا أمدا نحن نقص عليك نبأهم بالحق إنهم فتية آمنوا بربهم وزدناهم هدى وربطنا على قلوبهم إذ قاموا فقالوا ربنا رب السماوات والأرض لن ندعو من دونه إلها لقد قلنا إذا شططا هؤلاء قوم اتخذوا من دونه آلهة لولا يأتون عليهم بسلطان بين لولا يأتون عليهم بسلطان بين فمن ظلم ممن افترى على الله كذبا وإذا اعتزلتموهم وما يعبدون إلا الله فأووا إلى الكهف ينشر لكم ربكم من رحمته ويهيئ لكم من أمركم مرفقا وترى الشمس إذا طلعت تزاور عن كهفهم ذات اليمين
വൈദാ ഗറബത് തഖ്രിദുഹും ദാത അശ്ശിമാലി വഹും ഫീ ഫജ്വതിൻ മിൻ ذلك من آيات الله من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا وتحسبهم أيقاظا وهم رقود ونقلبهم ذات اليمين وذات الشمال وقلبهم باسط ذراعي بالوسيد لو اطلعت عليهم لوليت منهم فرارا ولملئت منهم رعبا وكذلك بعثناهم ليتساءلوا بينهم قال قائل منهم كم لبثتم قالوا لبثنا يوما أو بعض يوم قالوا ربكم أعلم بما لبثتم فابعثوا أحدكم بورقكم هذه إلى المدينة فلينظر أيها أزكى طعاما فليأتيكم برزق منه وليتلطف ولا يشعرن بكم أحدا إنهم إن يظهروا عليكم يرجموكم أو يعيدوكم في ملتهم ولن تفلحوا أيضا أبدا وكذلك أعثرنا عليهم ليعلموا أن وعد الله حق وأن الساعة لا ريب فيها إذ يتنازعون بينهم أمرهم فقال ابنوا عليهم بنيانا ربهم أعلم بهم قال الذين غلبوا عن أمرهم لنتخذن عليهم مسجدا سيقولون ثلاثة رابعهم كلبهم ويقولون خمسة سادسهم كلبهم ويقولون خمسة سادسهم كلبهم رجما بالغيب ويقولون سبعة وثامنهم كلبهم قل ربي يعلم بعدتهم ما يعلمهم إلا قليل فلا تمان فيهم إلا مراء ظاهرا ولا تستفت فيهم منهم أهدا ولا تقولن لشيء إني فاعل ذلك غدا إلا أن يشاء الله واذكر ربك إذا نسيت وقل عسى أن يهديني ربي لأقرب من هذا رشدا ولبثوا في كهفهم 300 سنين وازدادوا 9 قل الله أعلم بما لبثوا له غيب السماوات والأرض أبصر به وأسمع ما لهم من ظالم ولي ولا يشرك في حكمه أحدا واتل ما أوحي إليك من كتاب ربك لا مبدل لكلماته ولن تجد من دونه ملتهدا واصبر نفسك مع الذين يدعون ربهم بالغداة واصبر نفسك مع الذين يدعون ربهم بالغداة وبالعشي يريدون وجهه ولا تعد عيناك عنهم تريد زينة الحياة الدنيا ولا تطع من أغفلنا قلبه عن ذكرنا واتبع هواه وكان أمره فرطا
وَقُلِ الْحَقُّ مِنْ رَبِّكُمْ فَمَنْ شَاءَ فَلْيُؤْمِنْ وَمَنْ شَاءَ فَلْيَكْفُرْ إِنَّا أَعْتَدْنَا لِلظَّالِمِينَ نَارًا أَحَاطَ بِهِمْ سُرَادِقُهَا وَإِنْ يَسْتَغِيثُوا يُغَاثُوا بِمَاءٍ كَالْمُهْلِ يَشْوِي الْوُجُوهَ بئس الشراب وساءت مرتفقا إن الذين آمنوا وعملوا الصالحات إنا لا نضيء أجر من أحسن عملا أولئك لهم جنات عدن تجري من تحتهم الأنهار يحلون فيها من أساور من ذهب ويلبسون ثيابا خضرا من سندس وإستبرق متكئين فيها على الأرائك نعم الثواب وحسنت مرتفقا واضرب لهم مثلا رجلين جعلا لأحدهما جنتين من أعناب وحففناهما بنخل وجعلنا بينهما زرعا كلتا الجنتين آتت أكلها ولم تظلم منه شيئا وفجرنا خلالهما نهرا وكان له ثمر فقال لصاحبه وهو يهابره أنا أكثر منك مالا وأعز نفرا ودخل جنته وهو ظالم لنفسه قال ما أظن أن تبيد هذه أبدا وما أظن الساعة قائمة ولئن رددت إلى ربي لأجدن خيرا منها منقلبا قال له صاحبه وهو يحاوره أكفرت بالذي خلقك من تراب ثم من نطفة ثم سواك رجلا لكن هو الله ربي ولا أشرك بربي أحدا ولولا إذ دخلت جنتك قلت ما شاء الله لا قوة إلا بالله إن ترني أنا أقل منك مالا وولدا فعسى ربي أن يؤتيني خيرا من جنتك ويرسل عليها حسبانا من السماء فتصبح سعيدا زلقا أو يصبح ماؤها غورا فلن تستطيع له طلبا وأحيط بثمره فأصبح يقلب كفيه على ما أنفق فيها وهي خاوية على عروشها ويقول يا ليتني لم أشرك بربي أهدا ولم تكن له فئة ينصرونه من دون الله وما كان منتصرا هنالك الولاية لله الحق هو خير ثوابا وخير عقبا واضرب لهم مثل الحياة الدنيا كماء أنزلناه من السماء فاختلط به نبات الأرض فأصبح هشيما تذروه الرياح
وكان الله على كل شيء مقتدرا المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك ثوابا وخير أملا ويوم نسير الجبال وترى الأرض بارزة وحشرناهم فلم نغادر منهم أحدا وعرضوا على ربك صفا لقد جئتمونا كما خلقناكم أول مرة بل زعمتم أن لن نجعل لكم موعدا ووضع الكتاب فترى المجرمين مشفقين مما فيه ويقولون يا ويلتنا ما لهذا الكتاب لا يغادر صغيرة ولا كبيرة إلا أحصاها ووجدوا ما عملوا حاضرا ولا يظلم ربك أحدا وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس كان من الجن ففسق عن أمر ربه أفتتخذونه وذريته أولياء من دوني وهم لكم عدو بئس للظالمين بدلا ما أشهدتم خلق السماوات والأرض ولا خلق أنفسهم وما كنت متخذ المضلين عضدا ويوم يقول نادوا شركائي الذين زعمتم فدعوهم فلم يستجيبوا لهم وجعلنا بينهم موبقا ورأى المجرمون النار فظنوا أنهم مواقعوها ولم يجدوا عنها مصرفا ولقد صرفنا في هذا القرآن للناس من كل مثل وكان الإنسان أكثر شيء جدلا وما منع الناس أن يؤمنوا إذ جاءهم الهدى ويستغفروا ربهم إلا أن تأتيهم سنة الأولين أو يأتيهم العذاب قبلا وما نرسل المرسلين إلا مبشرين ومنذرين ويجادل الذين كفروا بالباطل يدحضوا به الحق واتخذوا آياتي وما أنذروا هزوا ومن أظلم ممن ذكر بآيات ربه فأعرض عنها ونسي ما قدمت يداه إنا جعلنا على قلوبهم أكنة أن يفقهوه وفي آذانهم وقرا وإن تدعهم إلى الهدى فلن يهتدوا إذا أبدا وربك الغفور ذو الرحمة لو يؤاخذهم بما كسبوا لأجل لهم العذاب بل لهم موعد لن يجدوا من دونه موئلا وتلك القرى أهلكناهم لما ظلموا وجعلنا لمهلكهم موعدا وإذ قال موسى لفتاه لا أبره حتى أبلغ مجمع البحرين أو أمضي عقبا فلما بلغا مجمع بينهما نسيا حوتهما فاتخذ سبيله في البحر سربا
فلما جاوزا قال لفتاه آتينا غداءنا لقد لقينا من سفرنا هذا نصبا قال أرأيت إذ أوينا إلى الصخرة فإني نسيت الحوت وما أنسانيه إلا الشيطان أن أذكره واتخذ سبيله في البحر أجبا قال ذلك ما كنا نبغي فارتدا على آثارهما قصصا فوجدا عبدا من عبادنا آتيناه رحمة من عندنا وعلمناه من لدنا علما قال له موسى هل أتبعك على أن تعلمني مما علمت رشدا قال إنك لن تستطيع معي صبرا وكيف تصبر على ما لم تحط به خبرا قال ستجدوني إن شاء الله صابرا ولا أحصي لك أمرا قال فإن اتبعتني فلا تسألني عن شيء حتى أحدث لك منه ذكرا فانطلقا حتى إذا ركبا في السفينة خرقها قال أخرقتها لتغرق أهلها لقد جئت شيئا إمرا قال ألم أقل إنك لن تستطيع معي صبرا قال لا تؤاخذني بما نسيت ولا ترهقني من أمري عسرا فانطلقا حتى إذا لقيا غلاما فقتله قال أقتلت نفسا زكية بغير نفس لقد جئت شيئا نكرا قال ألم أقل لك إنك لا تستطيع معي صبرا قال إن سألتك عن شيء بعدها فلا تصاحبني قد بلغت من لدني عذرا فانطلقا حتى إذا أتيا أهل قرية استطعما أهلها فأبوا أن يضيفوهما فوجدا فيها جدارا يريد أن ينقض فأقامه قال لو شئت لاتخذت عليه أجرا قال هذا فراق بيني وبينك سأنبئك بتأويل ما لم تستطع عليه صبرا أما السفينة فكانت لمساكين يعملون في البحر فأردت أن أعيبها وكان وراءهم ملك يأخذ كل سفينة وصبا وأما الغلام فكان أبواه مؤمنين فخشينا أن يرهقهما طغيانا وكفرا فأردنا أن يبدلهما ربهما خيرا منه زكاة وأقرب رحما وأما الجدار فكان لغلامين يتيمين في المدينة وكان تحته كنز لهما وكان أبوهما صالحا فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك وما فعلته عن أمري ذلك تأويل ما لم تستع عليه صبرا ويسألونك عن ذي القرنين قل سأتلو عليكم منه ذكرا
إنا مكنا له في الأرض وآتيناه من كل شيء سببا فأتبع سببا حتى إذا بلغ مغرب الشمس وجدها تغرب في عين همئة ووجد عندها قوما قلنا يا ذا القرنين إما أن تعذب وإما أن تتخذ فيهم حسنا قال أما من ظلم فسوف نعذبه ثم يرد إلى ربه فيعذبه عذابا نكرا وأما من آمن وعمل صالحا فله جزاء الحسنى وسنقول له من أمرنا يسرا ثم أتبع سببا حتى إذا بلغ مطلع الشمس وجدها تطلع على قوم لم نجعل لهم من دونها سترا كذلك وقد أحطنا بما لديه خبرا ثم أتبع سببا حتى إذا بلغ بين السدين وجد من دونهما قوما لا يكادون يفقهون قولا قالوا يا ذا القرنين إن يأجوج ومأجوج مفسدون في الأرض فهل نجعل لك خرجا على أن تجعل بيننا وبينهم سدا قال ما مكنني فيه ربي خيرا فأعينوني بقوة نجعل بينكم وبينهم ردما آتوني زبر الحديد حتى إذا ساوى بين الصدفين قال انفخوا حتى إذا جعله نارا قال آتوني أفرغ عليه قطرا فما استطاعوا أن يظهروه وما استطاعوا له نقبا قال هذا رحمة من ربي فإذا جاء وعد ربي جعله دكاء وكان وعد ربي حقا وتركنا بعضهم يومئذ يموج في بعض ونفخ في الصور فجمعناهم جمعا وعرضنا جهنم يومئذ للكافرين عرضا الذين كانت أعينهم في غطاء عن ذكري وكانوا لا يستطيعون سمعا أفحسب الذين كفروا أن يتخذوا عبادي من دوني أولياء إنا أعتدنا جهنم للكافرين نزلا قل هل ننبئكم بالأخسرين أعمالا الذين ضل سعيهم في الحياة الدنيا وهم يحسبون أنهم يحسنون صنعا أولئك الذين كفروا بآيات ربهم ولقائه فحبطت أعمالهم فلا نقيم لهم يوم القيامة وزنا ذلك جزاؤهم جهنم بما كفروا واتخذوا آياتي ورسلي هزوا إن الذين آمنوا وعملوا الصالحات كانت لهم جنات الفردوس نزلا خالدين فيها لا يبغون عنها حملا قل لو كان البحر مدادا لكلمات ربي لنفذ البحر قبل أن تنفذ كلمات ربي ولو جئنا بمثله مددا
قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم إله واحد فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا صدق الله صدق الله العلي العظيم അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അല്ലാഹ് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം സുബഹി നമസ്കാരങ്ങളിന് പവിത്രമായ സൂറത്തുൽ കഹ്ഫ് ഞങ്ങൾ ഓതി പരിശുദ്ധ ഖുർആൻ മുൻനിർത്തി ഞങ്ങളെ ചോദിക്കുകയാണ് നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹുകളെല്ലാം പരിഹരിച്ച് സാധുക്കളായ ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ സൂറത്തുൽ കഹ്ഫ് പാരായണം സ്വീകരിക്കണേ റഹ്മാനേ അല്ലാഹുവേ മരണം വരെ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും സൂറത്തുൽ കഹ്ഫ് ഓതാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ റഹ്മാനേ ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണമല്ലാഹ് ഈമാൻ സലാമത്താക്കി തരണമല്ലാഹ് ഈമാൻ സലാമത്താക്കി തരണമല്ലാഹ് അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റബ്ബേ സൂറത്തുൽ കഹ്ഫ് ഓതുമ്പോ അല്ലാഹ് ഞങ്ങളെ കുടുംബങ്ങളിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട് എല്ലാം ഈ സൂറത്തിന്റെ ബറക്കത്ത് വന്ന് ഞങ്ങൾക്കിനി പരിഹരിക്കണേ അല്ലാഹ് എല്ലാവിധ വിഷമങ്ങളും എല്ലാവിധ പ്രയാസങ്ങളും എല്ലാവിധ സങ്കടങ്ങളും എല്ലാവിധ ടെൻഷനുകളും നീ ഞങ്ങൾക്ക് സലാമത്താക്കണേ റഹ്മാനേ അർഹമുർ റഹീമായ അല്ലാഹ് ഞങ്ങളെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ റഹ്മാനേ ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ റഹ്മാനേ ഞങ്ങളെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ റഹ്മാനേ അല്ലാഹുവേ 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 ഞങ്ങളെ കടങ്ങളെ നീ വീട്ടി തരണമല്ലാ കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങളെ നീ ഞങ്ങൾക്ക് തുറന്നു തരണമല്ലാ അർഹമുർ റഹീമായ അല്ലാ എത്രയോ പ്രിയപ്പെട്ട മുത്ത മുഅ്മിനീങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട് അവരുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ റഹ്മാനേ അവരുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ റഹ്മാനേ എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണമല്ലാ എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ അർഹമുർ റഹീമായ അല്ലാ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ആക്കിബത്തിന് നീ لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله نحمد الله المجيب كل دعوات لنا لا لنا رب سواه إنه البر عليم ربنا صلى وسلم كل حالات على أحمد الهادي وآله والصحاب والولي نحن ندعو ربنا الكريم في التوسل واستغاثات بقرة عيننا مدبور ولي
حضر جون النصر والفتوح في أمورنا سيما في أمرنا بجاهكم مدبور ولي إننا نأتي إليكم للإزاحة ما بنا شدة ثلافتيها شيخنا مدبور ولي ليس خسران لمن أعطى إليكم طالبا بل بمطلوب له قد فاز يا مدبور ولي لا إله ഇല്ലല്ലാഹു ചൊല്ലി ഉറക്കെ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് മഹാനായ കുത്തുബുൽ ആലം മടവൂര് ശൈഖുനാന തവസ്സുൽ ബൈത്ത് പവിത്രമായ സഫറ മാസത്തിലെ അറിവിന്നിലാമിന്റെ മജ്ലിസിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ ചൊല്ലുമ്പോ ശൈഖുനാന്റെ തിരുഹവറത്തിലേക്ക് മടവൂരിലേക്ക് ഇതിന്റെ സവാബ് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ പടച്ചവനെ ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് ഈ പ്രിയപ്പെട്ടവരുടെ മനസ്സിലുള്ള സർവനീയത്തകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹു കത് അതാഹോ കാമിനു ഷിഫാബിക്കോ ലൈസ ബിൽ ലൈലാജി ബൽബിൽ കൗലിയമ്മടവൂർവനി എല്ലാരും ചൊല്ലിയാണ് ഉസ്താന്റെ കൂടെ നല്ല റാത്തിലൊന്നുതിയാണ്ലി കം കുറോബാത്തിൽ കശഫതം ഫക്ഷിഫന്നവദായ ശൈഖന മടവൂർവലി ഫർജൻ അന്നല്ലദ വാകുല്ലമ യൈബുനാ ഫർജൻ അന്നല്ലദ വാകുല്ലമ യൈബുനാ മുഹമ്മദു റസൂലുള്ളാഹ് ും ശൈഖന മടവൂർവലി ലാ ഇലാഹ ഇല്ലല്ലാഹോ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാ മടവൂരിൽ വാഴും തിങ്കളെ കുത്തുബുൽ ആലം ശൈഖരേ മദദ് ഞങ്ങൾ കേകണേ യാ ശൈഖനായ ശൈഖന അൻത ഉസ്താദുൽ ലനാ അം ശൈഖുനാ ഫമാലനാ മിന്നഹുമാ സബോ കറുസ്തിം മിൻകയാ മടവൂർവലീ റബ്ബനല്ലാഹുമ്മ ഔസുല്ല ഇലാ മഖ്ബൂലിനാ വറഹമന്നാ ദായിമയ്യ
പടച്ചവനെ മഹാനരായ കുത്തുബുല്യാനം മടവൂർ ശൈഖുനാന്റെ തവസ്സുൽ ബൈത്താണ് അറിവിന്നിലാവിന്റെ മജിലിസിനൂടെ ഓരോ ദിവസവും ഞങ്ങളെ ചൊല്ലുന്നത്. റബ്ബേ, ഞങ്ങളെ മജിലിസ് കേൾക്കുന്ന അറിവിന്നിലാവ് കുടുംബങ്ങളെ മനസ്സിൻ്റെ അകത്ത് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് പടച്ചവനെ. എല്ലാം നീ സലാമത്താക്കി കൊടുക്കണം അല്ലാ. ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ കുത്തുബുല്യാനം മടവൂർ ശൈഖുനാന്റെ പൊരുത്തം ഞങ്ങൾക്കെല്ലാവർക്കും നീ തരണേ അല്ലാ. അവിടത്തെ തിരുനോട്ടം തന്ന്, അവിടത്തെ കാവല് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, അല്ലാഹുവേ, എല്ലാ സുഹൃത്തുക്കളും ശൈഖുനാന്റെ ഹക്ക് കൊണ്ട് നീ ബാത്തിലാക്ക് റബ്ബേ. കണ്ണേറുകളെ ബാത്തിലാക്ക് റബ്ബേ, നാപ്പോറുകളെ ബാത്തിലാക്ക് റബ്ബേ. ശത്രുക്കളില്ലല്ല, എതിരാളികളില്ലല്ല, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
സർവകുതന്ത്രങ്ങളിൽ നിന്ന്, സർവശത്രുക്കളുടെ ഷെറിൽ നിന്ന്, എല്ലാവിധ ഷെറുകളിൽ നിന്നും ഞങ്ങളെയും കുടുംബത്തെയും കാക്കണേ അല്ലാ. ഇബ്ലീസിന്റെ ഷെറിൽ നിന്ന് ഞങ്ങളെ കാത്ത് രക്ഷിക്ക് റബ്ബേ. ഇബ്ലീസിന്റെ കണിവലകളിൽ നിന്ന്, ഇബ്ലീസ് ഞങ്ങൾക്കെതിരെ വീഴ്ത്തുന്ന ചതിവലകളിൽ നിന്ന് പടച്ചവനെ നീ ഞങ്ങൾക്ക് കാവലി തരണയല്ലാ. കുത്തുബുല്ലാലം ശൈഖുനാന ബറക്കത്ത് കൊണ്ട് സർവ ഇബ്ലീസിന്റെ ഷെറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ, തസ്ബീഹമാല കയ്യിൽ പിടിച്ചിട്ട് പവിത്രമായ വെള്ളിയാഴ്ച കുറെ ഉമ്മമാരുടെ കയ്യിൽ തസ്ബീഹമാലയുണ്ട്, കുറെ ഉപ്പമാരുടെ കയ്യിൽ തസ്ബീഹമാലയുണ്ട്, ഒരുപാട് സഹോദര സഹോദരിമാരുടെ കയ്യിൽ തസ്ബീഹമാല, തസ്ബീഹ് കൗണ്ടർ പിടിച്ചിട്ട് അല്ലാഹല്ലാ. സഫർ മാസത്തിലെ വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾ ചൊല്ലുന്ന തഹ്ലീലുകളെ മുഴുവനും അല്ലാ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ജത്തിദോ ഇമാനക്കും വനവ്യറോ കുലോബക്കും വസയ്യനോ അൽസിനത്തക്കും ബികൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ. എല്ലാരും ചൊല്ലിക്കോളി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ. തസ്ബീഹ് എടുത്തോ എല്ലാവരുടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ. ചൊല്ലു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു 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 ലാ ഇലാഹ ഇല്ലല്ലാ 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ. പടച്ചവനെ, അറിവിന്ദിലാവിൻ്റെ മജിലിസിലിരുന്ന എത്രയോ പ്രിയപ്പെട്ട കുടുംബങ്ങളെ ഇന്ന് ഖബറിലാണ് അല്ലാ. ആ ഖബറുകളെല്ലാം സ്വർഗത്തിൽ പൂന്തോപ്പാക്കണേ റബ്ബേ, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ റബ്ബേ. അല്ലാ, ഞങ്ങളെ മജിലിസിൽ നിന്ന് ചൊല്ലുന്ന തഹ്ലീലുകളെ മുഴുവനും, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരാരെല്ലാമുണ്ടോ
അവരുടെ എല്ലാവരുടെ കബറിടത്തിലേക്കും എത്തിച്ചു കൊടുക്കണേ. അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു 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 ലാ ഇലാഹ ഇല്ലല്ലാഹു
എല്ലാവരുടെ കയ്യിലോതിയിട്ട് രണ്ട് കണ്ണും മുഖവുമല്ല തടവിക്കൊടുത്തേ. അല്ലാഹുവേ, പവിത്രമായ വെള്ളിയാഴ്ച രാമല്ലേ, ഞങ്ങളെ ചൊല്ലിയ തഹ്ലീലുകളെ കബൂലാക്ക് അല്ലാ. ഞങ്ങൾക്ക് ഈമാനിന്റെ വെളിച്ചം നീ തരണേ അല്ലാ. ഞങ്ങൾക്ക് ഈമാനെ വർദ്ധിപ്പിച്ചു തരണമല്ലാ. മരിക്കുന്ന സമയത്ത് ഹബീബായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം നീ തരണേ അല്ലാ. അറിവിന്ദിലാവിന്റെ മജ്ലിസ് കേട്ടിരുന്ന പലരും ഇന്ന് ഖബറിലാണ് റബ്ബേ. പടച്ചവനെ, അവരുടെ കബറിടത്തിലേക്കല്ല, അല്ലാഹിദിന്റെ സവാബിന് എത്തിച്ചു കൊടുക്കണേ അല്ലാ, എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഇസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫ്ഫാറ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം,
റബ്ബുൽ ഇസ്സത്തായ പടച്ചവനെ, ഞങ്ങളെ ചൊല്ലിയ 101 ഇസ്തിഗ്ഫാറുകളെ പരിശുദ്ധമായ പവിത്രമായ വെള്ളിയാഴ്ച രാമിന്റെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളോട് പൊറുക്കണേ അല്ലാക്കണേ അല്ലാക്കണേ അല്ലാ ഇസ്തിഗ്ഫാറ് കബൂലാക്കിയിട്ട് ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടിൽ തരണേ റഹ്മാനേ. കടക്കാരായിട്ട് ഞങ്ങളിൽ ഒരാളെയും നീ മരിപ്പിക്കല്ലേ അല്ലാ, മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെ ബിസിനസ്സിലെ, ഞങ്ങളെ കച്ചവടത്തിലെ, ഞങ്ങളെ ഏർപ്പാടിലെ, ഞങ്ങളെ കൃഷികളിലെ, ഞങ്ങളെ വാഹനങ്ങളിലെ, ഞങ്ങളെ ജീവിതത്തിൽ ചെയ്യുന്ന സർവ പ്രവർത്തനങ്ങളിലും നീ ഖൈറും ബറക്കത്തും ചൊരിയണേ അല്ലാ. നിന്റെ റഹ്മത്തിന്റെ കവാടങ്ങളെ തുറന്നു തരണേ പടച്ചവനേ. അൽഹംദുലില്ലാഹ്, ഇന്ന് 7 കുടുംബങ്ങളെ മക്കളുണ്ടായ സന്തോഷം അറിയിച്ചിട്ടുണ്ട് യാ അല്ലാ. അതൊക്കെ നീ നിലനിർത്തി കൊടുക്കണേ റബ്ബേ. മക്കളില്ലാത്തവനക്ക് ഇസ്തിഗ്ഫാറിലൂടെ പടച്ചവനെ നീ മക്കളെ കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഇസ്തിഗ്ഫാറ് കാരണം ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ കഴുകി തന്ന് ഞങ്ങളെ കൽബന്ന് നന്നാക്ക് റബ്ബേ. യാ ഹയ്യോ യാ ഖയ്യോ ചൊല്ലോ, യാ തസ്ബീഹ് മല മറക്കല്ലേ. യാ ഹയ്യോ യാ ഖയ്യോ, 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 യാ ഹയ്യോ യാ ഖയ്യോ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ, നിഉമൽ മൗല വ നിഉമൻ നസീർ. സങ്കടങ്ങളോടെ, വിഷമങ്ങളോടെ, പ്രയാസങ്ങളോടെ, കണ്ണുനീരോടെ അറിവിന്ദിനാമ കുടുംബങ്ങൾ സഫറിലെ വെള്ളിയാഴ്ച രാവിലെ നിന്നോടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ കരുതിയിട്ട് പറയുന്നു പടച്ചവനെ, എല്ലാം എല്ലാം നീ റാഹത്താക്കി തരണേ അല്ലാ.
അല്ലാഹുവേ അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഉമൽ വക്കീൽ നിഉമൽ മൗലാ വ നിഉമൻ നസീർ. ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. لا اله الا انت سبحانك اني كنت من الظالمين. لا اله لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കുക അല്ലാ. ജയിലിൽ കഴിയുന്നവരെ മോചിപ്പിക്കണേ അല്ലാ. സർവ പ്രതിസന്ധികളിൽ നിന്നും ഈ ദിക്റിലൂടെ നീ പരിഹാരം തരണേ പടച്ചവനെ. മുഅ്മിനീങ്ങളെ എല്ലാവരും വലത് കൈയിനെ ഇടത് ഭാഗത്തെ ഇൻഷാ അല്ലാ വലത് കൈയിനെ ഇടത് ഭാഗത്തേക്ക് നെഞ്ചിന് ചേർത്ത് വെച്ചിട്ട് എല്ലാ പ്രിയപ്പെട്ടവരും ചൊല്ലണേ അല്ലാഹു അല്ലാഹു അല്ലാ. മഹത്തമേറിയ ഈ ദിക്റ് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ പടച്ചവനെ. എല്ലാ സങ്കടങ്ങളും എല്ലാ പരിഭവങ്ങളും എല്ലാ വശങ്ങളും നിന്നെ ഏൽപ്പിക്കാൻ പോവാണ് അല്ലാ. നിന്നെ ഏൽപ്പിക്കാൻ പോവാണ് അല്ലാ.
നീ മാത്രമാണ് റബ്ബേ. അല്ലാഹു അല്ലാഹു അല്ലാ, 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 അല്ലാഹു അല്ലാഹു അല്ലാഹ്. കയ്യിലോന് മുഖം തടവുക, ശരീരഭാഗങ്ങളും മുഴുവനും തടവിക്കൊടുക്കുക. അല്ലാഹു നമ്മുടെ മജ്ലിസിന് റബ്ബ് കബൂലാക്കട്ടെ. മുഅ്മിനീങ്ങളെ ഇനി സ്വലാത്തു ചൊല്ലാൻ പോവാണ്. എല്ലാവരും തസ്ബീഹ് മാനക്കയ്യിൽ പിടിച്ചിട്ട് മുത്തുനബിയുടെ പേരിൽ സ്വലാത്തു ചൊല്ലണം. അവരുടെ മനസ്സിലുള്ള എല്ലാ നിയത്തുകളും കരുതണം. സ്വലാത്ത് ചെല്ലുമ്പോ നിങ്ങളെ മനസ്സിൻ്റെ അകത്തുള്ള നിയത്തി എന്താണോ അത് നിങ്ങളെ മനസ്സിൽ കരുതിയിട്ട് ഹബീബായ തങ്ങളെ പേരിൽ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിയേ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ഹബീബായ തങ്ങളെ ഞങ്ങൾക്കുള്ള സ്വപ്നത്തിൽ കാണണം. തങ്ങളെ അവിടത്തേക്ക് ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളെ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. മുത്ത് ഹബീബായ തങ്ങളെ ഹദറത്തിലേക്ക് അറിവിന്ദിലാബ് കുടുംബങ്ങളെ ചൊല്ലുന്ന സ്വലാത്തുകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഇൻഷാല്ലാ ആ സ്വലാത്ത് ചൊല്ലുമ്പോ എല്ലാവരും നിങ്ങളെ ചൊല്ലി വെച്ച സ്വലാത്തുകളൊന്ന് കമന്റിൽ അറിയിച്ചേ. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചവനെ, ഈ മജ്ലിസിൽ നിന്ന് ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളെ മുഴുവനും ഹബീബായ തങ്ങളെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം. അല്ലാ
ഈ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുടെ എല്ലാവരുടെ നിയത്തുകളും ഹാസുലാക്കി കൊടുക്കണേ അല്ലാ. കമന്റിലൂടെ ഓരോരുത്തര് ചൊല്ലിയ സ്വലാത്തിന്റെ കണ്ണമാണ് അറിയിക്കുന്നത്. അല്ലാഹുവേ, ആ സ്വലാത്തുകളെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. ആ സ്വലാത്തുകളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. തങ്ങളെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചൊല്ലിയ സ്വലാത്തിൻ്റെ എണ്ണം എല്ലാ പ്രിയപ്പെട്ടവരോ കമൻറ്റിലൂടെ അറിയിച്ചേ. നിങ്ങളെ ഉമ്മ ചൊല്ലിയ സ്വലാത്തി എത്രയാണ്, നിങ്ങളെ ഉപ്പ ചൊല്ലിയ സ്വലാത്തി എത്രയാണ്, അറിവിന്നിലാവ് കുടുംബങ്ങളെ ചൊല്ലിയ സ്വലാത്തിൻ്റെ എണ്ണം എത്രയാണ്, എല്ലാ പ്രിയപ്പെട്ടവരെ മനസ്സറിഞ്ഞ് ചൊല്ലിയേ. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, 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 സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളെ കബൂലാക്കണേ അല്ലാഹ്. എല്ലാവരും ചൊല്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഹബീബായ തങ്ങളുടെ പേരിൽ എല്ലാ പ്രിയപ്പെട്ടവരും സ്വലാത്തു ചൊല്ലിയേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് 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 അസ്സലാത്തു വസ്സലാമു അലൈക
യാ സയ്യിദി യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. മിനിങ്ങളെ എല്ലാവരുടെ കയ്യിലോതിയിട്ട് കണ്ണും മുഖവും തലയും ശരീരഭാഗങ്ങൾ മുഴുവനും തടവുക. സഫർ മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച പടച്ചവനെ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുകൾ മുഴുവനും ഞങ്ങളുടെ ഹബീബായ കരളിൻ്റെ കഷ്ണമായ തോഹാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ. നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളെ മജ്ലിസിനെ. ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായിട്ട് നീ കബൂലാക്കണേ അല്ലാ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഞങ്ങളെ മജ്ലിസിനെ എത്തിക്കണേ റഹ്മാനേ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ബദരീങ്ങൾ, ശുഹദാക്കൾ ഹളറത്തിലേക്ക് ഞങ്ങളെ മജ്ലിസിനെ എത്തിക്കണേ അല്ലാ. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റബ്ബേ, ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങളോട് പൊറുക്കണം അല്ലാ. മനസ്സിലുള്ള മുറാദുകൾ മുഴുവനും നീ ഹാസുലാക്കണേ അല്ലാ. മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം മാറ്റിത്തരണമല്ലാ. മനസ്സിന് സമാധാനം തരണമല്ലാ. റാഹത്തു തരണമല്ലാ. സന്തോഷം തരണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തോടെ ദീർഘായുസ്സിനെ നീ തരണേ റബ്ബേ. രോഗങ്ങളെല്ലാം മാറ്റിത്തരണമല്ലാ. തളർന്നു കിടക്കുന്നവന് കാഫിയത്ത് കൊടുക്ക റബ്ബേ. ക്യാൻസർ മാറ്റിത്തരണമല്ലാ. ക്യാൻസർ മാറ്റിത്തരണമല്ലാ. ക്യാൻസർ മാറ്റിത്തരണമല്ലാ. ട്യൂമർ സുഖപ്പെടുത്ത റബ്ബേ. കിഡ്നി തകരാറിലായത് സുഖപ്പെടുത്തണേ അല്ലാ. ഡയാലിസ് ചെയ്യുന്നത് സുഖപ്പെടുത്തണേ അല്ലാ. ലിവറിന് പ്രോബ്ലം ഉള്ളത് സുഖപ്പെടുത്തണേ അല്ലാ. ഹാർട്ടിന് വോൾസ് വന്നത് സുഖപ്പെടുത്തണേ അല്ലാ. തലച്ചോറിന് പ്രോബ്ലം ഉള്ളത് സുഖപ്പെടുത്തണേ അല്ലാ. ഗർഭപാത്രത്തിൽ മുഴ വന്നത് പ്രോബ്ലം വന്നത് സുഖപ്പെടുത്തണേ അല്ലാ. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും കുരുകളാണ്, മുഴകളാണ്, വേദനകളാണ്. പടച്ചവനെ ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് കാത്തിരിക്കുന്നവനുണ്ട്. ഒരാൾക്കും ഒരു പ്രശ്നവും എവിടെയും നീ കൊടുക്കല്ലേ റബ്ബേ. ആരോഗ്യത്തോടെ ആഫിയത്തോടെ ഞങ്ങൾക്ക് നീ ദീർഘായുസ്സിനെ തരണേ അല്ലാ. ഞങ്ങളെ വേദനകളെ മാറ്റി റബ്ബേ, ക്ഷീണങ്ങളെ മാറ്റി റബ്ബേ, കിതപ്പുകളെ മാറ്റി റബ്ബേ, പ്രഷറും കൊളസ്ട്രോളും ഷുഗറും നോർമലാക്ക് റബ്ബേ, തൈറോയ്ഡ് വരിക്കോസിസ് സോറിയാസിസ് സാമവാദ രക്തപാതം സുഖപ്പെടുത്ത റബ്ബേ, പനിയും ജലദോഷം കഫക്കെട്ടും തുമ്മലും അലർജിയും അവസ്മാനം ശ്വാസം മുട്ടല് ആസ്മ സുഖപ്പെടുത്തണേ റഹ്മാനെ, ചൊറിയും വട്ടച്ചൊറിയും വല്ലപ്പാട് മുഖക്കുരു ശരീരത്തിൽ വന്ന പാടുകൾ കലകളെ സുഖപ്പെടുത്തണം അല്ലാ. മുടികൊഴിച്ചില് സുഖപ്പെടുത്തണേ റഹ്മാനെ, തലവേദന മാറ്റി റബ്ബേ, മൈഗ്രീൻ്റെ വേദന മാറ്റുകല്ലാ, തലകറക്കം മാറ്റുകല്ലാ, അവസ്മാരം ബാധിച്ച് പെട്ടെന്ന് വീണു പോകുന്ന അസുഖം, വായിൽ നിന്ന് നുരവന്ന് പ്രയാസപ്പെടുന്ന അസുഖം, പടച്ചവനെ നീ ശിവ നൽകണേ റഹ്മാനെ. കണ്ണിനെ കാഴ്ച തരണമല്ലാ. കാഴ്ച കുറഞ്ഞവരെ, ഓപ്രഷൻ മറഞ്ഞവരെ, പടച്ചവനെ നീ റാഹത്ത് നൽകണമേ. അല്ലാഹുവേ, കാതിന് കേൾവി ശക്തി തരണമല്ലാ. കാതിന് കേൾവി ശക്തി തരണമല്ലാ. കാതിന് കേൾവി ശക്തി തരണേ അല്ലാ.
അർഹമുറാഹിമായ റബ്ബേ. കഴുത്ത് വേദന, പെരിണി വേദന, നെഞ്ചു വേദന, വയറുവേദന, അടിവയറ്റിലെ വേദന, ഊരവേദന, തുടവേദന, കാൽമുട്ട് വേദന, കൈകാല് ഷോൾഡർ വേദന, ശരീരത്തിലെ വേദനകളെല്ലാം സുഖപ്പെടുത്ത് അല്ലാ. ശരീരത്തിലെ വേദനകളെല്ലാം സുഖപ്പെടുത്ത് അല്ലാ. കാലിലും ശരീരത്തിലും നീര് വന്നത് സുഖപ്പെടുത്ത് അല്ലാ. വെള്ളിച്ച വന്നത് സുഖപ്പെടുത്തണേ അല്ലാ. ചൊറിച്ചിൽ വന്നത് സുഖപ്പെടുത്തണേ അല്ലാ. ഗർഭപാത്രത്തിനും അണ്ടാശയത്തിലും വന്ന പ്രോബ്ലങ്ങൾ മജിലിസിന്റെ വെള്ളത്തിലൂടെ സുഖപ്പെടുത്തണം അല്ലാ. ശരീരത്തിലുള്ള മുഴകളോ പ്രശ്നമില്ലാതെ സുഖപ്പെടുത്ത് റബ്ബേ. അസുഖങ്ങളോ പ്രശ്നമില്ലാതെ മാറ്റിത്തരണം അല്ലാ. മജിലിസിൽ വെച്ച വെള്ളമരുന്ന് മതിൻ മരുന്നാക്കണേ റബ്ബേ. സുഖമില്ലാത്ത മക്കളുള്ള, നടക്കാൻ കഴിയാത്ത മക്കള്, ഇരിക്കാൻ കഴിയാത്ത മക്കള്, മുട്ടുകുത്താത്ത മക്കള്, കൈത്തുറക്കാത്ത മക്കള്, സംസാരിക്കാത്ത മക്കള്, കേൾവിയില്ലാത്ത മക്കള്, പടച്ചവനെ നീ പരിഹാരം കാണണേ അല്ലാ. ഉറക്കത്തില് മൂത്രമൊഴിക്കുന്ന മക്കളുടെ അസുഖം മജിലിസിൽ വെച്ച തേനിലൂടെ നീ സുഖപ്പെടുത്തണേ റഹ്മാനെ. പ്രായമുള്ള ഉമ്മാമമാരും ഉപ്പാപ്പമാരും ഉണ്ട് ഞങ്ങളെ മജിലിസിൽ, അവരെ ക്ഷീണം മാറ്റി റബ്ബേ, കിതപ്പ് മാറ്റി റബ്ബേ, അവർക്ക് ആരോഗ്യം കൊടുക്കുക അല്ലാ, ആഫിയത്ത് കൊടുക്കുക അല്ലാ, ദീർഘായുസ് കൊടുക്കുക അല്ലാ, സർവ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. സഹോദര സഹോദരിമാർ, ചെറുപ്പക്കാര് ചെറുപ്പക്കാരുകൾ, കുഞ്ഞു പൂമാറ്റ മക്കള്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, എല്ലാവർക്കും നീ ബറക്കത്ത് കൊടുക്ക റബ്ബേ, റാഹത്ത് കൊടുക്ക റബ്ബേ, സന്തോഷവും സമാധാനവും നൽകണേ റഹ്മാനെ. ഞങ്ങളെ പ്രവാസികൾക്ക് നീ ബറക്കത്ത് നൽകുക അല്ലാ. ഞങ്ങളെ പ്രവാസികളുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ. ഞങ്ങളെ പ്രവാസികൾക്ക് ജോലിയില്ലാത്തവർക്ക് ജോലി നൽകുക അല്ലാ. ഞങ്ങളെ ബിസിനസ്സിൽ ബറക്കത്ത് നൽകുക റബ്ബേ. ഞങ്ങളെ കൃഷിയിൽ ബറക്കത്ത് നൽകുക റബ്ബേ. ഞങ്ങളെ ഏർപ്പാടിൽ ബറക്കത്ത് നൽകുക റബ്ബേ. ഞങ്ങൾ ചെയ്യുന്ന സർവ നിഅമത്തുകളിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. സർവ കാര്യങ്ങളിലും നീ റഹ്മത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജിലിസിൽ വെച്ച വെള്ളം ബറക്കത്തിൻ്റെ വെള്ളമാക്കുക അല്ലാ. ശിഫയുടെ വെള്ളമാക്കണേ അല്ലാ. ശിഫ ലഭിക്കുന്ന വെള്ളമാക്കണേ അല്ലാ. ഞങ്ങളെ മജിലിസിൽ വെച്ച മരുന്നിലെ ശിഫ നൽകണേ റഹ്മാനെ. അതിലൂടെ ഞങ്ങളെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. ഹോസ്പിറ്റലിൽ കഴിയുന്ന രോഗികളുള്ള ശിഫ കൊടുക്ക റബ്ബേ. കല്യാണം റെഡിയാവാത്ത സഹോദര സഹോദരിമാരുണ്ട്, റെഡിയാക്കി കൊടുക്ക അല്ലാ. മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്ക അല്ലാ. മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്ക അല്ലാ. മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്ക അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്ക അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്ക റബ്ബേ. ഗർഭകാലത്തുണ്ടാകുന്ന വിഷമങ്ങളെ, പ്രയാസങ്ങളെ, സങ്കടങ്ങളെ എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ വീടില്ലാത്തവർക്ക് നീ വീട് കൊടുക്കണേ. വീടില്ലാത്തവർക്ക് നീ വീട് കൊടുക്കുക അല്ലാ. സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം നൽകുക അല്ലാ. വീട് പണി പൂർത്തിയാക്കണേ അല്ലാ. റോഡ് നൽകണേ അല്ലാ. കിണറ്റിലും കുയൽ കിണറുകളിലും വെള്ളം നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകുക റബ്ബേ. ഞങ്ങളെ ഏർപ്പാടിൽ ബറക്കത്ത് നൽകുക റബ്ബേ.
അറിവിന്ദിലാവിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് നേർച്ചയാക്കിയവരെ, സംഭാവനകൾ ഏൽപ്പിച്ചവരെ, ഓരോ ദിവസവും ഓരോ വശമങ്ങള് പ്രയാസങ്ങൾ പറഞ്ഞ് ഞങ്ങളോട് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചവരെ, എല്ലാവർക്കും എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണം അല്ലാ. എല്ലാവർക്കും എല്ലാവരുടെ സങ്കടങ്ങളും നീ നീക്കിക്കൊടുക്കണം അല്ലാ. എല്ലാവർക്കും എല്ലാവിധ റഹ്മത്തും ബറക്കത്തും നീ കൊടുക്കണേ അല്ലാ. കമന്റുകളിലൂടെ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്നവർ അവർക്കെല്ലാം റാഹത്ത് കൊടുക്കണേ റബ്ബേ. ഈ മജ്ലിസ് കാണുന്ന കുടുംബങ്ങളെ ബറക്കത്ത് നൽകണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്ന അമ്മമാര് അച്ഛന്മാര് അവർക്ക് സമാധാനം കൊടുക്ക റബ്ബേ. അവരെ വീട്ടില് സന്തോഷം കൊടുക്ക റബ്ബേ. മദ്യപിക്കുന്നവരുടെ മദ്യപാനം മാറ്റി അല്ലാ. ലഹരി ഉപയോഗിക്കുന്നവരുടെ സ്വഭാവങ്ങളെ മാറ്റി റബ്ബേ. പിണങ്ങി നിൽക്കുന്നവരെ ഒന്നിപ്പിക്ക റബ്ബേ. സിഹ്ർ ബാത്തിലേക്ക് അല്ലാ, കണ്ണീർ ബാത്തിലേക്ക് അല്ലാ, നാപ്പോര് ബാത്തിലേക്ക് അല്ലാ, കൈവിഷം ബാത്തിലേക്ക് അല്ലാ, സർവശറുകളും നീ ബാത്തിലേക്ക് റബ്ബേ. സർവശറുകളും നീ ബാത്തിലേക്ക് റബ്ബേ. സർവശറുകളും നീ ബാത്തിലേക്ക് അല്ലാ. സർവശറുകളും നീ ബാത്തിലേക്ക് അല്ലാ. യജമാനനായ അല്ലാ, മലിക്കുൽ ജബ്ബാറായ റബ്ബേ, മഹാനായ കുത്തബുൽ ആലം മടവൂർ ശൈഖുനാ, അവിടത്തെ കാവല് തരണേ, അവിടത്തെ പൊരുത്തം തരണേ, അവിടത്തെ തിരുനോട്ടം തരണേ. അല്ലാ, ദുന്യാവിലോ ആഖിറത്തിലോ ഞങ്ങളെ വഷളാക്കല്ലേ. ദുന്യാവിലോ ആഖിറത്തിലോ ഞങ്ങളെ വഷളാക്കല്ലേ. ദുന്യാവിലും ആഖിറത്തിലും ഞങ്ങളെ ഇസ്സത്ത് നിലനിർത്ത് അല്ലാ. പാവപ്പെട്ട ഉമ്മയടക്കം ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബങ്ങളെ, അറിവിന്ദിലാവിൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, അല്ലാ, ഇന്നലെ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട സൈനുല്ലാബ്ദീൻ ബാഫക്കി തങ്ങള് മലേഷ്യ പടച്ചവനെ, വിട പറഞ്ഞു പോയവരുണ്ട്. അറിവിന്ദിലാവ് കാണുന്ന കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരുണ്ട്. അവരുടെ കബറുകളെ സ്വർഗമാക്ക് അല്ലാ, വിശാലമാക്ക് അല്ലാ, സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ അല്ലാ, സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ അല്ലാ, സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ അല്ലാ. അറിവിന്ദിലാവിൻ്റെ മജ്ലിസ് ആയിരാമത്തെ മജ്ലിസിലേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യാ അല്ലാ, യാ അല്ലാ, നീ വിജയിപ്പിക്കണേ അല്ലാ. എല്ലാ മജ്ലിസുകളും നീ കബൂലാക്കണേ അല്ലാ. എല്ലാ മജ്ലിസുകളും നീ കബൂലാക്കണേ റബ്ബേ. ഇതെല്ലാം ഞങ്ങളെ നാളെ ആഖിറത്തിലേക്കുള്ള ഒരു മുതൽ കൂട്ടാക്കണേ റബ്ബേ. നാളെ ആരുമില്ലാത്ത കബറിൽ ഞങ്ങൾ കിടക്കുമ്പോ ഞങ്ങളെ കബറിലേക്ക് ഈ മജ്ലിസ് ഒരു തുണയാക്കണേ അല്ലാ. ഞങ്ങളെ കബറിലേക്ക് ഈ മജ്ലിസ് ഒരു തുണയാക്ക് റബ്ബേ. ഞങ്ങളെ കബറിലേക്ക് ഈ മജ്ലിസ് ഒരു തുണയാക്ക് റബ്ബേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين.
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽക്കി സയ്യിദിനാ മുഹമ്മദി വആലിഹി വസ്ഹബിഹി അജ്മാഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുവേ, ഇന്ന് രാവിലെ മുതൽ വീട്ടിലേക്ക് ധാരാളം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹ് ഇന്ന് വന്ന് പ്രത്യേകം ദുആർക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അവരുടെ എല്ലാവരുടെ വിഷമങ്ങൾക്കും പരിഹാരം നൽകു അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. إن شاء الله അള്ളാഹു നമ്മുടെ മജ്ലിസിനെ അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ ഇജാബത്ത് തന്ന് പടച്ചവനെ നീ അനുഗ്രഹിക്കണേ അള്ളാഹു.